കാലുകൾ ഇടറിപ്പോകാം. വാക്കുകൾ കൂടി ഇടറിപ്പോയാലോ? അതല്ലേ തകർച്ചയുടെ പൂർണ്ണരൂപം. വിപത്തുകളുടെ ആധിക്യങ്ങളുടെ നടുവിൽ തകർന്ന മനസ്സും പ്രതീക്ഷകളുമായി നിരവധി പേർ ജീവിക്കുന്നു. മറ്റുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അപരന്റെ ജീവിതത്തിലെ വിപത്തുകളുടെ പരപ്പ് തിരിച്ചറിഞ്ഞാൽ എന്റെ വിഷയം ഇത്രയേ ഉള്ളൂ എന്ന് തിരുത്തേണ്ടി വരും. വിപത്തുകൾ മനസ്സിനെ തകർത്താൽ അത് നാവിനെ തകർക്കും, നാവ് തളർന്നാൽ വാക്ക് തകരും. തകർച്ചയിൽ നിന്ന് കരകയറി തിരിച്ചു വരുന്നതാണ് നിയോഗം. സഹനം സഹിച്ചും നിയോഗങ്ങൾ ഏറ്റെടുക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക, അത് നീതിമാന്റെ ലക്ഷണമാണ്.